അപ്പോൾ ഗൈസ് നമ്മൾ ഇത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇറച്ചിയൊക്കെ ആയിട്ട് കറിച്ചു നോക്കി, ഇറച്ചിയൊക്കെ ആയിട്ട് കഴിച്ചു അടിപൊളി കൊള്ളോ, ഇറച്ചിയൊക്കെ കൊള്ളോ. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് 50 പേർക്ക് എങ്ങനെ ചിക്കൻ ഫ്രൈഡ് നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്, നിങ്ങളത് ഡിസ്ക്രിപ്ഷനിൽ നോക്കുക. കൂടാതെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൻ കൂടി എന്നെ കുറിച്ച് ഇതിന് മാത്രമേ ഞാൻ ഇതുപോലെ നല്ല വീഡിയോസ് നിങ്ങൾക്ക് ഫോണിൽ നോട്ടിഫിക്കേഷൻ ചെയ്യും. അപ്പോൾ നമുക്ക് നേരെ ചെറുതായി അരിഞ്ഞ സവാള, ക്യാരറ്റ്, കൊച്ചുള്ളി, ബീൻസ്, കോളിഫ്ലവർ ചെറുതായി അരിഞ്ഞ് മഞ്ഞളിട്ട വെള്ളത്തിൽ ഇട്ട് വെക്കുക. അത് പുലുവൊക്കെ ഉണ്ടെങ്കിൽ പോകാനാണ് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമായ ഇഞ്ചി, പൂണ്ട്, പച്ചമുളക്, പച്ചമുളക്, തക്കാളി, അരി. അരി നമ്മൾ ഉപയോഗിക്കുന്നത് അലിബാബയാണ്. പിന്നെ കിസ്മസ്, അണ്ടിപ്പരിപ്പ്, ജെറി, ഫ്രൂട്ടി ഫ്രൂട്ടി, പൈനാപ്പിള്, മല്ലിയില, പുതിനയില, കറിവേപ്പില, ഫ്രഷ് ചിക്കൻ വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഗ്രാമ്പ്, പട്ട, ഏലക്ക, ജാതിപ്പൂ, പെരുംജീരകം, കുരുമുളക്, തക്കോലം. ആദ്യമായി നമുക്ക് സവാള മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായി ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച്, ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നമുക്ക് സവാള മൂപ്പിക്കാൻ വെക്കാം. സവാള മൂത്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവോ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ 50 പേർക്കുള്ള ഫുഡിന് നമുക്ക് എന്തൊക്കെ എത്ര വെജിറ്റബിൾസൊക്കെ വേണമെന്നുള്ളതും അരി എത്ര വേണമെന്നും ചിക്കൻ എത്ര വേണമെന്നുള്ളതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അത് നോക്കുക. അപ്പം ബാക്കി നമ്മുടെ വീഡിയോ ആയിട്ട് പോവാം. സവാള ഇതുപോലെ നല്ല മൂത്ത് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുക്കാം. ചെറിയ കുഴപ്പമില്ലായിരുന്നു. മുന്തിരി അണ്ടിപ്പരിപ്പും മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇതിനകത്തോട്ടിടാം. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ എണ്ണയിൽ തന്നെ നമുക്ക് ബീൻസ് ഫ്രൈ ചെയ്തെടുക്കാം. അടുത്തതായി നമുക്ക് കോളിഫ്ലവർ ഫ്രൈ ചെയ്തെടുക്കാം. കോളിഫ്ലവർ ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് നമുക്ക് ചോറ് വെക്കാനുള്ള കാര്യത്തിലോട്ട് നോക്കാം. ആദ്യം നമുക്ക് അരി വെള്ളത്തിലിടേണ്ടതുണ്ട്. അതിനായി ഒരു പാത്രത്തിൽ അരി തട്ടിയിട്ട് വെള്ളമൊഴിച്ച് വെക്കുക. അടുത്തായിട്ട് നമുക്ക് ചോറ് വയ്ക്കാനുള്ള ആ ഒരു ഡച്ച് എടുക്കാം. അപ്പോൾ ഇതിലോട്ടൊരു 3/4 ഭാഗം വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അത്രയും വെള്ളം അതിനകത്ത് ഒഴിച്ചിട്ട് നമുക്ക് അടച്ചു വെക്കാം. എന്നിട്ട് നമുക്ക് അടുപ്പിന് തീ ഇട്ട് കൊടുക്കാം.
കത്തിയൊക്കെ ഒന്ന് കത്തി വെള്ളമൊക്കെ ഒന്ന് ചൂടായി വരുന്നവരെ അതിവിടെ കിടക്കട്ടെ. നമുക്ക് ആ കോളിഫ്ലവർ ഫ്രൈ ആയി കാണും. നമുക്കത് പാത്രത്തിലോട്ടത് കോരി വെക്കാം. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഗ്രീൻ പീസ് ഫ്രൈ ചെയ്തെടുക്കാം. ഗ്രീൻ പീസ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് വെക്കുക. അപ്പോൾ എണ്ണ തെറിച്ച് വേപ്പൊക്കെ വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഗ്രീൻ പീസ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ച് വെക്കുക. കൂടാതെ ഈ ഗ്രീൻ പീസ് നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടി നമ്മൾ വെള്ളത്തിട്ട് ഇതിന് കുതിർത്തെടുക്കുന്നതാണ് കേട്ടോ. നേരത്തെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കുതിർത്തിട്ട് വേണം ഗ്രീൻ പീസ് ഫ്രൈ ചെയ്യാനെടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് ഫ്രൈ ആയി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. അടുത്തതായിട്ട് നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഉള്ളി മൂപ്പിക്കണം. അതിനായിട്ട് നമ്മളൊരു പാത്രം എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് നമ്മുടെ കറിവേപ്പില അങ്ങോട്ട് തട്ടി കൊടുക്കും. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കൊച്ചുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. ഇതും ഒന്ന് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ കൊച്ചുള്ളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഒന്ന് നല്ല വാടി വരണ്ടി വരുന്നുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ സവാള അരിഞ്ഞു വെച്ചേക്കുന്ന നാം കൂടെ തട്ടി കൊടുക്കുക. ഇവനും ഒന്ന് കിടന്ന് വരെ ഇവിടെ കിടന്നു ഇളകി മറിയട്ടെ. എന്നിട്ട് സവാളയൊക്കെ ഒന്ന് ചെറുതായിട്ട് മൂത്തു വരുന്ന സമയത്ത് നമ്മുടെ ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കും. ഉപ്പ് തോനായി കഴിഞ്ഞാൽ പണി പാളിട്ടാ. അതുകൊണ്ട് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഇളക്കുക. അങ്ങനെ സവാളയും കൊച്ചുള്ളിയൊക്കെ നല്ല വാടി വരുന്ന സമയത്ത് കുറച്ച് മഞ്ഞപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഒന്ന് ഇളക്കി മറിക്കുക. അടുത്തായിട്ട് നമ്മുടെ ചിക്കൻ നമുക്ക് ഇതിനകത്തോട്ട് തട്ടുന്ന പ്രോസസ്സാണ്. ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. അതെടുത്ത് നമ്മൾ പെയ്യ് അതിനകത്തോട്ട് അങ്ങ് തട്ടുക. അങ്ങനെ ചിക്കൻ പീസ് എല്ലാം ഇതിനകത്ത് തട്ടിയതിന് ശേഷം നമ്മുടെ ചിക്കൻ നല്ല ഇളക്കി മറിച്ചിട്ട് കൊടുക്കുക. അതിനായിട്ട് നമ്മുടെ ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇതിനകത്തോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതിന്റെ കൂടെ തന്നെ ചിക്കൻ മസാല, കറി മസാല, കുരുമുളക് പൊടി, ഉലുവപ്പൊടി ഒരു നാല് വരെ ഇതിനകത്തോട്ട് അങ്ങ് തട്ടിക്കൊടുക്കുക. അതോടൊപ്പം പൊടി ഐറ്റങ്ങളൊക്കെ നമ്മൾ ഇടുന്ന സമയത്ത് നല്ല ശ്രദ്ധിച്ചു വേണം ഇടാൻ. കൂടിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ കറി കയ്യിൽ നിന്ന് പോയി കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ കറി ഇപ്പോൾ പോലും ഈ പൊടി ഐറ്റങ്ങളൊക്കെ ശ്രദ്ധിച്ച് ആവശ്യത്തിന് മാത്രം ഇടുക. കൂടാതെ തന്നെ നിങ്ങൾക്ക് ചേരുവകളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്താൽ നമ്മൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. ഓക്കെ. അപ്പോൾ ചിക്കനിവിടെ കിടന്നല്ലാന്ന് വേവട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ചോറ് കഴിക്കാനുള്ള വെള്ളം ചൂടായോ എന്ന് നോക്കിയിട്ട് വരാം. വെള്ളം ഏകദേശം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ ഗ്രാമ്പ് പട്ട ഇലയ്ക്ക് അതൊക്കെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കേണ്ടത് ഉണ്ട്. അപ്പം നമുക്ക് അതെല്ലാം കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് ഇട്ട് ഇതൊന്നൊന്ന് അടച്ച് വെക്കുക. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഒന്ന് തിളക്കട്ടെ വെള്ളം. ഒന്നും കൂടി ഒന്ന് തിളച്ച് ഈ മസാലയൊക്കെ വെള്ളത്തിലൊന്ന് പിടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് നമുക്ക് അരി ഒന്ന് നല്ല കഴുകിയെടുക്കാം. ഒരു മൂന്ന് വെള്ളത്തിൽ മൂന്നാല് വെള്ളത്തിൽ കഴുകിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അരി കഴുകി തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരിയെ നമുക്ക് നമ്മളെ തിളച്ചെടുക്കുന്ന വെള്ളത്തിലോട്ട് അങ്ങോട്ട് ഇടാം. അപ്പോൾ വെള്ളം നല്ല വെട്ടുവിടാ വെട്ടി തിളച്ച് നല്ല മസാലയൊക്കെ പിടിച്ച് കിടക്കുന്നു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ചെയ്തില്ല. അങ്ങനെ പിടിച്ചു അങ്ങനെ പിടിച്ചു. അരി ഇട്ടതിന് ശേഷം നല്ല ഒന്ന് ഇളക്കി കൊടുക്കും കേട്ടോ, ഇല്ലെങ്കിൽ അരിയെല്ലാം കൂടി താഴെ പോയി കിടന്നിട്ട് ചിലപ്പം അടിക്ക് പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതിനായിട്ട് നമുക്ക് ഇത് അടച്ചു വെക്കാം. എന്നിട്ട് നമ്മുടെ ചിക്കൻ കറി എന്തായാലും നോക്കിയിട്ട് വരാം. അപ്പൊ ചിക്കനൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഈ സമയത്ത് നമുക്ക് നമ്മുടെ തക്കാളി പുന പുന അങ്ങോട്ട് അരിഞ്ഞിടുക. തക്കാളിയിൽ അരിഞ്ഞിട്ട് തീർന്നെങ്കിൽ നല്ല അങ്ങോട്ട് മിക്സ് ചെയ്ത് ഇളക്കുക. ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മുടെ മല്ലിപ്പൊടി, മുളകുപൊടി, പച്ചമുളക്, കറിവേപ്പില ഇവയെല്ലാം കൂടി നമ്മുടെ എണ്ണയിൽ മൂപ്പിച്ച് ഇതിനകത്ത് കൊണ്ടങ്ങ് തട്ടുക. ബീൻസ് വേണ്ട, ക്യാരറ്റ്, തക്കാളിയും കൊതികണം, കൊതികണം ആ കളയിലാണ്. നമ്മുടെ കറി റെഡി ആക്കിയിരുന്നു ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. മണമൊക്കെ വന്നു തുടങ്ങി, നല്ല മസാലയുടെ മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ കറി അടുപ്പിൽ നിറക്കി ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇറച്ചിക്കറി റെഡി ആയിരിക്കാന്ന്. ഇനി നമുക്ക് നമ്മുടെ ചോറ് എന്തായാലും നോക്കാം. അതുപോലെ ഏകദേശം നമ്മുടെ അരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ക്യാരറ്റും പച്ചമുളകും ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ക്യാരറ്റും പച്ചമുളകും ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് അടപ്പടച്ച് കുറച്ചു നേരം കൂടി ഒന്ന് വേവിക്കുക. ചോറ് കുറച്ചുകൂടി ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് കൊട്ടയിലോട്ട് ചോറ് ഊറ്റി വെക്കാവുന്നതാണ്. നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഒരു കൊട്ടയിലോട്ട് ചോറ് ഊറ്റി വെക്കാം. ചോറ് കൊട്ടയിലിട്ട് ഊറ്റിയതിന് ശേഷം നമുക്ക് ദമ്മി എന്ന പരിപാടിയാണ്. അതിനായിട്ട് നമുക്ക് ദമ്മിനായിട്ട് വലിയ ടച്ച് എടുത്തിട്ട് അതിനകത്തോട്ട് ഫ്രൂട്ടി ഫ്രൂട്ടി രണ്ടുപേരിപ്പം മുന്തിരി നൂപ്പിച്ച് വെച്ചത്, പിന്നെ നമ്മുടെ ഗ്രീൻ പീസ്, കോളിഫ്ലവർ, ബീൻസ് ഇവയെല്ലാം കൂടി ഇതിനകത്തോട്ട് തട്ടുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചോറിനകത്തോട്ട് തട്ടിക്കൊടുക്കാം. ചോറ് തട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലും നമുക്ക് ഇത് കണക്ക് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനുണ്ട്. ചോറ് ഉള്ളത് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ മേലെ ഡെക്കറേഷൻ ചെയ്യണം. അതിനായിട്ട് നമ്മൾ നേരത്തെ എടുത്ത പോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരിയും നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചതും, പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ഗ്രീൻ പീസ്, ബീൻസ്, കോളിഫ്ലവറും അതും ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഫ്രൂട്ടി ഫ്രൂട്ടിയും കൂടെ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ജെറിയും കൂടി ഇട്ട് കൊടുക്കേണ്ടതാണ്. നമ്മൾ ജെറി എന്നെ നേരത്തെ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് ജെറി നമ്മൾ ഇടുന്നുണ്ട്, ജെറി ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ പൈനാപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്നില്ല, അത് നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് പൈനാപ്പിൾ. പിന്നെ തക്കാളി നമ്മൾ
ചെറിയ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത തക്കാളി നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഇതിനകത്ത് നെയ്യ് ആഡ് ചെയ്യണം. നെയ്യ് നമ്മൾ എല്ലാ സൈഡിലും നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ഡാൽഡ കൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. അതിന്റെ മുകളിലായിട്ട് നമുക്ക് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം. പനീരും പൈനാപ്പിൾ എസൻസും കൂടി മിക്സ് ചെയ്ത് ലാസ്റ്റ് ആയിട്ട് നമുക്ക് പനീരും പൈനാപ്പിൾ എസൻസും കൂടി മിക്സ് ചെയ്ത് ഇതിനകത്തോട്ട് ഒഴിക്കാം. പൈനാപ്പിൾ എസൻസ് ഇതോടെ ചോറിന്റെ പണിയും കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇത് അടപ്പുകൊണ്ട് മൂടിയിട്ട് നമുക്ക് മുകളിലും താഴെ നല്ല തീ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. നമുക്ക് മുകളിൽ ചെറിയ കല്ലൊക്കെ വെച്ചിട്ട് ഇച്ചിരി കനല് വാരി മുകളിൽ അടപ്പിന്റെ മുകളിൽ വെക്കണം. അടിയിൽ നല്ല ആവശ്യത്തിന് തീ ഇട്ട് കൊടുക്കണം. എങ്കിലും മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുന്ന നെയ്യും ഡാളിലൊക്കെ മെൽറ്റായിട്ട് ഇറങ്ങിയിട്ട് ചോറൊക്കെ സെറ്റായിട്ട് വരത്തുള്ളൂ. അപ്പൊ നമ്മുടെ ചോറ് റെഡി ആയിരിക്കുകയാണ്. ദമ്മ് നമ്മൾ പൊട്ടിക്കാൻ പോവാണ്. ചെമ്മിന് അടപ്പം കൂടെ തുറന്നപ്പോ തന്നെ നല്ല പനിനീരിന്റെയും നല്ല പൈനാപ്പിൾ എസൻസിന്റെയും ആ നെയ്യുടെ ഒക്കെ മണം അങ്ങോട്ട് മൂക്കിലോട്ട് അടിച്ചങ്ങോട്ട് കയറുകയാണ്. മൊത്തത്തിൽ ഗായ്സ് നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട് കാണാൻ തന്നെ. ആ ചുമന്ന തക്കാളിയും പൈനാപ്പിളും എല്ലാം കൂടി തന്നെ കിടക്കുമ്പോൾ തന്നെ ഒരു ഭംഗിയുണ്ട് കാണാൻ. ഭംഗി പോലുള്ള ടേസ്റ്റ് നമുക്ക് ഈ ചോറിലും കറിയിലും നിന്നും ലഭിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒരു 50 പേർക്ക് നിങ്ങൾക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഈസി ആയിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടാതെ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി എന്നെ വിളിച്ചു. അപ്പോൾ ഗൈസ് നമ്മൾ ഇത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതിന് ഒരാളെ നമ്മൾ വിളിക്കുകയാണ്. ഉണ്ണി വാ, ഇറച്ചിയൊക്കെ ആയിട്ട് കറിച്ചു നോക്കി, ഇറച്ചിയൊക്കെ ആയിട്ട് കഴിച്ചു കൊള്ളോ, ഇറച്ചിയൊക്കെ കൊള്ളോ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.